Hi friends, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ബ്രീഡിംഗ് അപ്ഡേറ്റ് ഒന്നും വീഡിയോ ചെയ്യാറില്ല. ബ്രീഡിംഗ് അപ്ഡേറ്റ്സിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറച്ചായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ഇവിടെയുള്ള കുറച്ച് പേരിന്റെ ലവ് ബേർഡ്സിന്റെയും ഫിഞ്ചസിന്റെയും ബ്രീഡിംഗ് അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ ഫസ്റ്റ് പെയറായിട്ടുള്ള ഇതാണ് വൈൽഡ് ബഡ്ജീസ് ആണ്. അപ്പോൾ ഗ്രീൻ ആയിട്ടുള്ള വൈൽഡ് ബഡ്ജീസാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ മുൻപ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഫസ്റ്റ് പെയർ ഇതിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ബ്രീഡിംഗ് അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവരൊരു റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ബ്രീഡിംഗ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് 3 എഗ്ഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം ഹാച്ചായിട്ടുണ്ട്. 2 എണ്ണമാണ് ഹാച്ചായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിലിപ്പോൾ നിങ്ങളിപ്പോൾ രണ്ടാമത് കാണുന്ന കുഞ്ഞ് ശരിക്കും ഈ ഒരു പെയറിൻ്റെ അല്ല, അത് വേറൊരു പെയറിൻ്റെ എടുത്തിട്ടാണ് വെച്ചേക്കണത്. അത് ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ കാണിച്ചു തരാം ഏത് പെയറിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എഗ്ഗ് വിരിഞ്ഞിട്ട് ചിക്ക് ഒരു കുറച്ചധികം വലുതായതിന് ശേഷമാണ് അടുത്ത എഗ്ഗ് വിരിഞ്ഞത്. നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്സ് തമ്മിൽ അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഫോസ്റ്ററിങ് മെത്തേഡ് എന്ന രീതിയിൽ നമ്മൾ ആ ചിക്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വളർന്നു വന്നപ്പോൾ 2 ചിക്സും ഏകദേശം ഒരേ വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇവർ 3 എഗ്ഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. 2 എണ്ണം ഹാച്ചായിട്ടുണ്ട്. വലിയ പ്രശ്നമില്ലാത്തൊരു ബ്രീഡിംഗ് അപ്ഡേറ്റ് ആണ് ഇവരുടേത്. നമുക്ക് രണ്ടാമത്തെ പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പെയറാണ്. ഇതൊരു യെല്ലോ ആയിട്ടുള്ള മെയിലും പിന്നെ ഇതാണ് നമ്മളുടെ ഫീമെയിൽ, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡായിട്ടുള്ളത്. ഫീമെയിൽ ഇപ്പോൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്തേക്ക് പോയി. അപ്പോൾ കുറച്ച് നാളായി ഞാൻ ഈ ബ്രീഡിംഗ് ബോക്സൊക്കെ ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇവർ ഇതിന് മുൻപ് ഒരു ക്ലച്ച് ഭയങ്കര മോശം ക്ലച്ചായിരുന്നു. അപ്പോൾ അതിൽ 4 എഗ്ഗുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. 4ഉം അവർ വേസ്റ്റാക്കി കളഞ്ഞ്. ഒരെണ്ണം പോലും അതിൽ ഹാച്ചായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവരിപ്പോൾ ഫീമെയിൽ ഇപ്പോൾ ബോക്സിൻ്റെ അകത്ത് കയറി എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻക്യുബേഷനിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രീഡിംഗ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫീമെയിൽ അതിൻ്റെ ഉള്ളിൽ ഇൻക്യുബേഷനിലാണ്. അപ്പോൾ അത് അനങ്ങിയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ എഗ്ഗാണോ ചിക്കാണെന്നുള്ളത്. അപ്പോൾ എഗ്ഗ് മാത്രമേ ഉള്ളൂ, ചിക്സ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ 5 എഗ്ഗ് ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പെയറിൻ്റെ ഒരു അപ്ഡേറ്റ് ഇതാണ്. 5 എഗ്ഗ് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫീമെയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പെയർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ മെയിൽ ബേർഡ്. ഇതാണ് ബ്ലൂവും യെല്ലോ ആയിട്ടുള്ളതാണ് നമ്മളുടെ മെയിൽ ബേർഡ്. അപ്പോൾ ഇതാണ് മെയിൽ. ഫീമെയിൽ ഒരു യെല്ലോ ആണ് ഫീമെയിൽ. ഇവരുടേതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ് ഇവരെ. അപ്പോൾ ജസ്റ്റ് ബ്രീഡിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഇവർ. ഇപ്പോൾ ജസ്റ്റ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ആ പോണതാണ് ഇവരുടെ ഈ പേരില്ല ഫീമെയിൽ ബേർഡ്, യെല്ലോ കളറും. ഇതാണ് മെയിൽ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു ബേർഡാണ്. യെല്ലോ ഹെഡൊക്കെ ആയിട്ട് ഒരു ഓപ്പലൈനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവരുടെ ബ്രീഡിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ അതിൻ്റെ അകത്ത് എഗ്ഗൊന്നും ഇടാനായിട്ടില്ല. നമ്മളുടെ നാലാമത്തെ പെയർ. അപ്പോൾ ആ അറ്റത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ചിക്കാണ്, നെസ്റ്റ് ഔട്ടായിട്ടുള്ള ചിക്കാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ പെർച്ചിലിരിക്കുന്ന ചാടിക്കളിക്കണത് നമ്മളുടെ ഫീമെയിലും ആ ഗ്രീൻ കളറ് ഒരു ഗ്രേവിങ് പോലത്തെയാണ് നമ്മളുടെ മെയിൽ ബേർഡ്. അപ്പോൾ ഇത് നല്ലൊരു പാരൻ്റാണിത്. അപ്പോൾ പക്ഷേ ഈ പ്രാവശ്യം ഒരു 3 എഗ്ഗ് ചെയ്തിട്ടുണ്ടായി. 2 കുഞ്ഞുങ്ങൾ നമുക്ക് ഹാച്ചായിട്ടുണ്ടായി. അപ്പോൾ ഒരെണ്ണം ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ നെസ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരെണ്ണം ഇതിന് 2 ദിവസം മുൻപ് നെസ്റ്റ് ഔട്ട് ആയതായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ വേറൊരു കേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ പ്രാവശ്യം 3 എഗ്ഗ് ഇട്ടിട്ട് 2 കുഞ്ഞുങ്ങളുണ്ട്. 2 ചിക്സിനെയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ അതും വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു ബ്രീഡിംഗ് അപ്ഡേറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് 5ാമത്തെ പെയറിനെ കാണാം. 5ാമത്തെ പെയർ ഇതാണ്. നമ്മളുടെ ഒരു വൈറ്റ് യെല്ലോ ആയിട്ടുള്ളൊരു പെയറാണ്. വൈറ്റാണ് ഇതിൻ്റെ മെയിൽ ബേർഡ്, വൈറ്റാണ്. ആ യെല്ലോ ആണ് നമ്മളുടെ ഫീമെയിൽ. അപ്പോൾ ഇവർ അത്യാവശ്യം നല്ല ചിക്സിനൊക്കെ തരുന്നൊരു പാരൻ്റാണ്. അത്യാവശ്യം നല്ലൊരു ബ്രീഡിംഗ് റിസൾട്ടൊക്കെ എല്ലാ പ്രാവശ്യവും ഉണ്ടാവും. അപ്പോൾ ഇവർ ഈ പ്രാവശ്യം
4 എഗ്ഗുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 3 എണ്ണം ഹാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്സിനെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചിക്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഇതിലത്തെ ഒരു ചിക്കിനെയാണ് ചേഞ്ച് ചെയ്തത്. ഇപ്പോൾ നമ്മൾ പോട്ടിൽ 3 ചിക്സിനെ നമുക്ക് കാണാൻ പറ്റും. 3 ചിക്സ് ഉണ്ട്. 3ഉം ഒരുവിധം ഹെൽത്തിയാണ്, എല്ലാം ഒരേ സൈസായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു ഡാർക്ക് കളറ് ഒരു വിങ്സൊക്കെ ഉള്ളൊരു ചിറകായിട്ടുള്ളൊരു ചിക്കിനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആ ബേർഡാണ് നമ്മൾ ആദ്യം കണ്ട ഗ്രീൻ ലവ് ബേർഡ്സിൻ്റെ, അതായത് ഗ്രീൻ ബഡ്ജീൻ്റെ ഒരു കുഞ്ഞ് അതാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു, അതായത് സൈസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡേയ്സ് ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് എഗ്ഗുകൾ തമ്മിൽ വിരിഞ്ഞത്. ഫസ്റ്റ് എഗ്ഗ് വിരിഞ്ഞ് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടായിരുന്നു അടുത്ത എഗ്ഗ് വിരിഞ്ഞത്. അപ്പോൾ ചിക്സ് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളും അതുപോലെ ചെയ്യാം. അപ്പോൾ അതായത് ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ചെറിയ കുഞ്ഞുങ്ങളായിട്ട് തന്നെയുള്ള പോട്ടിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ പോട്ടിൻ്റെ അകത്ത് വലിയ കുഞ്ഞുങ്ങൾ ലാസ്റ്റായിട്ട് വിരിയുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ചവിട്ടിക്കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെ നമുക്ക് വലുതായി കിട്ടും. ഫോസ്റ്ററിങ് മെത്തേഡ് എന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം മിക്ക ആൾക്കാരും ഇത് ഫോളോ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഫോസ്റ്ററിങ് മെത്തേഡ് ഫോളോ ചെയ്യാറുണ്ട്. അതായത് ഓരോ വലിപ്പത്തിലുള്ള ചിക്സിനെ ഒരേ പോട്ടിലേക്ക് എടുത്ത് മാറ്റുക, കുഞ്ഞുങ്ങളെയൊക്കെ ഒരേ പോട്ടിലേക്ക് എടുത്ത് മാറ്റുക. അപ്പോൾ എല്ലാവരും ഒരേ ടൈമിൽ കറക്റ്റായിട്ട് വളർന്നു വരും. അപ്പോൾ കറക്റ്റായിട്ട് പാരൻസ് ചിക്സിനെയൊക്കെ ഫീഡ് ചെയ്യും. അല്ലെങ്കിൽ വലിയ ചിക്സിന് മാത്രം ഫുഡ് കൊണ്ടുപോയി കൊടുക്കും, കുഞ്ഞുങ്ങളിലൊന്നും ഫുഡ് കൊടുക്കാതെ ചിലപ്പോൾ ഒരു ചത്തുവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പെയറിലേക്ക് പോവാം. ആറാമത്തെ പെയർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ റെസസീവ് പൈഡുകളാണ്. രണ്ടും യെല്ലോ റെസസീവ് പൈഡുകളാണ്. അപ്പോൾ ഇവർ ശരിക്കും നല്ലൊരു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതുവരെ എഗ്ഗ് ചെയ്തിട്ടില്ല. ഒരുപാട് പ്രാവശ്യം മെയ്റ്റിംഗ് ഒക്കെ നടക്കണം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ എഗ്ഗ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവർ എഗ്ഗ് ചെയ്യാതായിട്ടൊരു 1 മാസത്തോളം ആയിട്ടുണ്ടാവും. ലാസ്റ്റത്തെ ക്ലച്ച് കഴിഞ്ഞിട്ട് 1 മാസത്തിലും കൂടുതലായിട്ടുണ്ടാവും. 1.5 മാസമായിട്ടുണ്ടാവും. എപ്പോഴും നമ്മളുടെ പോട്ടിൻ്റെ അകത്തായിരിക്കും ഫീമെയിൽ, പക്ഷേ എഗ്ഗ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഫീമെയിൽ ഇപ്പോഴും പോട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, എഗ്ഗ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫീമെയിലിൻ്റെ ഒരു ഹെൽത്ത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ഹെൽത്താണ്. ശരീരം ബ്രീഡിങ്ങിൻ്റെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട് ശരീരത്തിൽ. പക്ഷേ ഇതുവരെ എഗ്ഗൊന്നും ചെയ്തിട്ടില്ല. 1 മാസത്തോളമായിട്ട് ഇങ്ങനെ റെസ്റ്റിലാണ്. പക്ഷേ പോട്ടൊന്നും ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇവരുടെ എഗ്ഗിങ് എല്ലാം കഴിഞ്ഞാന്നറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കും എഗ്ഗ് ചെയ്യുന്നുണ്ടാകുന്നത്. ഇനി എഗ്ഗ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പെയർ നമ്മൾ പൊട്ടിച്ചിട്ട് വേറൊരു ഫീമെയിലിന് ഇട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മളുടെ ലാസ്റ്റത്തെ പെയറാണ്, 7ാമത്തെ പെയർ. അത് വൈറ്റ് റെഡ് ഐ ആണ് അതിൻ്റെ ഫീമെയിൽ. ആ ഒരു യെല്ലോ കളറായിട്ടുള്ളതാണ് നമ്മളുടെ മെയിൽ. ഇവരിപ്പോൾ ജസ്റ്റ് ബ്രീഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്കും റെസ്റ്റ് കൊടുത്തിട്ട് ജസ്റ്റ് 2 ദിവസമായിട്ടുള്ളൂ നമ്മൾ പോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും എഗ്ഗ് ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവർ അടുത്തൊരു ബ്രീഡിങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു റിസൾട്ടും ഒന്നും പറയാനായിട്ടില്ല, ബ്രീഡിങ് അപ്ഡേറ്റ് ഒന്നും ഇല്ല ഇവരുടെ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല 2 ചിക്സ് ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണത്തിന് ഞാൻ വേറൊരു കേജിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കാണിത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഒരു ബ്ലൂ ആയിട്ടുള്ളതാണ്, ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ കളർ ചിക്കാണ്. അപ്പോൾ അത് ഈ ഒരു പാരൻറ്റിൻ്റെ ചിക്ക് തന്നെയാണിത്. അപ്പോൾ ഇവരുടെ 2 ബേർഡ്സ് ഉണ്ടായിരുന്നു പറഞ്ഞു, 2 ചിക്സ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം ഓൾറെഡി നമ്മളുടെ കേജിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും, അറ്റത്തിരിക്കുന്നതാണ് ഇവരുടെ ചിക്ക്. അപ്പോൾ ഇതാണ് ഇവരുടെ 2ാമത്തെ ഒരു ചിക്ക്. അപ്പോൾ ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, സെൽഫ് ഫീഡ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ വേറൊരു കേജിലേക്ക് മാറ്റിയത്. ഇപ്പോൾ കാണുന്നത് നമ്മളുടെ ഫിഞ്ചസിൻ്റെ ഒരു കേജാണ്. അപ്പോൾ നമ്മളുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും, നമ്മൾ ഫിഞ്ചസൊക്കെ ഈ ഒരു കേജിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ അകത്ത് ബേർഡ്സ് ഒന്നുമില്ല. എല്ലാ കേജിൽ നിന്നും ഞാൻ പെയറുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു 3 കേജ് ഉണ്ടായിരുന്നു, 3 പാർട്ടീഷൻ കേജ് ഉണ്ട്, 3 പെയർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വേറൊരു കേജാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉള്ള 2 ഫിഞ്ചസ്, അതായത് ഒരു പെയർ ഫിഞ്ചസ് അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, അതിനെ മാറ്റിയിട്ടില്ല. അപ്പോൾ അവർ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ചിക്സ് ഉണ്ടാകുന്ന നമുക്കറിയില്ല, ആ ചിക്സ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ എഗ്ഗ് ഹാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ 1-2 ചിക്കന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം ഒരു 10 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും, ഒരാഴ്ച എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു 2 ചിക്കൻ എന്തോ കാണുന്നുണ്ട്, ഒരു എഗ്ഗും ഉണ്ട്. അപ്പോൾ ഈ ഒരു പെയർ മാത്രമാണ് നമ്മളുടെ അടുത്തുള്ള ഫിഞ്ചസ് എഗ്ഗ് ചെയ്ത് ഇപ്പോഴും കുഞ്ഞുങ്ങളെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അടിയിലത്തെ കേജിലത്തെ ഫിഞ്ചസൊന്നും അത്ര റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എഗ്ഗ് ചെയ്യണുണ്ട്, എന്നാലും ഒരു ഹാച്ചിങ് റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ എഗ്ഗ് ചെയ്തിട്ട് എഗ്ഗ് വേസ്റ്റാക്കി കളയാനായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ പെയറിനെ എടുത്തിട്ട് വേറൊരു കേജിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ഈ ഒരു പെയറിനെ മാത്രം ഇവിടെ സെപ്പറേറ്റ് കേജ്, സിംഗിൾ ബ്രീഡിങ് കേജിലിട്ടിട്ട് ബാക്കി എല്ലാത്തിനെയും കൂടി ഞാൻ ഒരു കോളനി സെറ്റപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മളുടെ നേരത്തെ ഉണ്ടായ ഫിഞ്ചസ് എല്ലാം ഈ ഒരു കേജിൻ്റെ അകത്തുണ്ട്. എല്ലാവരും ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ മാറ്റി. അപ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് എന്തായാലും ചെറിയൊരു റെസ്റ്റിന് വേണ്ടിയിട്ടാണ് വിട്ടേക്കുന്നത്. എല്ലാവരും റെസ്റ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇനി നമ്മൾ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. കാരണം ഇപ്പോൾ ജസ്റ്റ് എഗ്ഗ് ചെയ്തുകൊണ്ടേ ഇരിക്കണേണ്. എല്ലാവരും എഗ്ഗ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ഫെർട്ടൈൽ ആവണില്ല. എഗ്ഗെല്ലാം വേസ്റ്റാക്കി കളയണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്തായാലും ബേർഡിൻ്റെ ഹെൽത്തും മോശമാവും. നമ്മൾക്ക് വെറുതെ റിസൾട്ട് ഇല്ലാതെ നമ്മളങ്ങനെ സിംഗിൾ കേജിലിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരെയും കൂടി ഒറ്റൊരു കോളനി സിസ്റ്റത്തിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് പെയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് മാറ്റാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഫിഞ്ചസിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് അത്ര നല്ല അപ്ഡേഷൻ അല്ല. ഫിഞ്ചസ് എപ്പോഴും നമുക്ക് അത്ര റിസൾട്ടൊന്നും തന്നിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഞാനിനി കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ ഫിഞ്ചസിനെ എല്ലാത്തിനെയും മാറ്റാൻ ചാൻസ് ഉണ്ട്. ഫിഞ്ചസ് നമ്മൾ പൂർണ്ണമായിട്ടും ബ്രീഡിങ് നിർത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ബ്രീഡിങ് അപ്ഡേറ്റ് വീഡിയോ ആയിരുന്നു ഇന്നത്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.